നമസ്കാരം, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ നമ്മൾ ഒരു ഫോണിന്റെ അപ്ഡേഷൻ ചെയ്യാനായിട്ട് പോവുകയാണ്. നമുക്ക് ജയന്റ് ഗൗരാമിയെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ജയന്റ് ഗൗരാമിയെ നമ്മുടെ ഫോണിലേക്ക് ഇടാനാണ്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ പേജ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഉടൻ തന്നെ മീനിനെ നിക്ഷേപിച്ച് അതിൻ്റെ വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ജയന്റ് ഗൗരാമിയെ നമ്മുടെ ഫോണിലേക്ക് ഇടാം. നമ്മുടെ ജയന്റ് ഗൗരാമി രണ്ടുപേർ മേടിച്ചിട്ടുണ്ട്. രണ്ട് വലുത് ബ്ലാക്ക് ജയന്റ് ആണ്. രണ്ട് വലുതും രണ്ട് ചെറുതുമായിട്ടാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. നമുക്കൊന്ന് ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് മേടിച്ചതാണ്. കുട്ടികളോടുള്ള ഒരു താല്പര്യം കാരണം നമ്മൾ മേടിച്ചതാണ്. നമ്മുടെ നമ്പൂതിരി മത്സ്യം എന്നറിയപ്പെടുന്ന ജയന്റ് ഗൗരാമി. അത് ഇനി കൂടുതലും താല്പര്യമായി കഴിക്കുന്നത് നമ്മുടെ ചേമ്പിന്റെ ഇലയാണ്. നമ്മുടെ ഇതിനെ ഒന്ന് ഇട്ട് നോക്കാം. നല്ലപോലെ ഇത് ഗ്രോത്ത് റേറ്റ് ആദ്യത്തെ ഒരു വർഷം വളരെ കുറവാണെങ്കിലും പിന്നീട് നല്ല രീതിയിൽ ഗ്രോത്ത് വെക്കുന്നതാണ്. നല്ല വളർച്ചയെത്തുന്ന മത്സ്യമാണ്. വെള്ളത്തിൻ്റെ പാരാമീറ്ററൊന്നും വലിയ പ്രശ്നമില്ലാത്ത, പി എച്ചും കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാതെ വളരുന്ന ഒരു മത്സ്യമാണ്. നമുക്ക് ഇതിനെ നമുക്ക് മേടിച്ചുകൊണ്ട് വന്ന ശേഷം നമ്മൾ വെള്ളത്തിൽ ഒന്ന് വാട്ടർ ആയിട്ടൊന്ന് ഇതാവാൻ വേണ്ടി, നമ്മൾ സെറ്റാവാൻ വേണ്ടി വെച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിനെ നമുക്ക് വെള്ളത്തിനകത്തോട്ട് കുളത്തിലേക്ക് ഇറക്കി വിടാം. നമ്മുടെ പതുക്കെ നമുക്ക് കുളത്തിലോട്ട് തുറന്നു വിടാം. ഞങ്ങളുടെ ഏറ്റക്കുട്ടികളിൽ ഇളയാള് മീനെ നിക്ഷേപിക്കുക. മൂത്താൾക്ക് ചെറിയൊരു അക്കിടി പറ്റി, കാലിന് ചെറിയൊരു പ്രശ്നം കാരണം മൂത്താളെ അവിടെ ഇരുത്തിയേക്കുക. നീളയാൾ മാത്രമേ ഉള്ളൂ നമ്മുടെ കൂടെ. അതൊക്കെ കേട്ടോ, ആ വെള്ളം ഇച്ചിരി അതിനകത്തോട്ട് പതുക്കെ കയറ്റി. എന്നിട്ട് അവിടെ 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 ആ വെള്ളത്തിൽ കാണി. അതൊക്കെ തുറന്ന്, എന്താ തുറന്ന്? അതൊക്കെ അത് നമ്മൾ പോണ്ടിലോട്ട് അതിനെ പതുക്കെ ഇറക്കി ഇടുക. ഒന്നൊരെണ്ണം പോയിട്ടുണ്ട്. നമ്മുടെ തിലോപ്പിയ ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കുന്നു. നമ്മൾ കുറച്ച് പോണ്ടിലേക്കും ഇട്ടായിരുന്നു, നമുക്ക് ഒന്ന് കാണാൻ വേണ്ടി പോണ്ടിലേക്കും ഇട്ട് കൊടുത്തായിരുന്നു. അവരെല്ലാം ആക്റ്റീവാണ്, കാണാൻ പറ്റുന്നുണ്ടോ? ഇട്ടോട്ടെ. Mm-hmm.
നമ്മുടെ റെറ്റിലോപ്പിയയുടെ കേജിലേക്ക് നമ്മൾ തീറ്റിയിട്ട് കൊടുക്കാം. അത് റെറ്റിലോപ്പിയയാണ് ആ കേജിനകത്ത്. അതിനപ്പുറം നമ്മുടെ എം എസ് ടി ഉണ്ട്, ചിത്രലാടയും അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ നാച്ചുറൽ ഈ കേജിന് വെളിയിലായിട്ട് നമ്മൾ പിന്നെ അമൂറിനെ ഇട്ടിട്ടുണ്ട്. അത് നമ്മുടെ കേജിനകത്ത് ഇട്ടേക്കുന്നത് MST ഇട്ടിട്ടുണ്ട്, ചിത്രലാട ഇട്ടിട്ടുണ്ട്. മറ്റേ ആ ചെറിയ കൂടിനകത്ത് നമ്മുടെ റെഡ് തിലോപ്പിയ ഉണ്ട്, ഇതിനകത്തൊരു കുറച്ച് കരിമീൻ ഇട്ടിട്ടുണ്ട്. നാച്ചുറൽ പോൺ നമ്മുടെ കേജിന് വെളിയിലായിട്ട് നമ്മൾ പിന്നെ MST ഉണ്ട്, ചിത്രലാടയുണ്ട്, അമൂറ് ഗ്രാസ് കാർപ്പ് ഇത്രയാണ് ഇട്ടേക്കുന്നത്. അവരുടെ വളർച്ച നല്ല രീതിയിൽ വളർച്ചയുണ്ട്. ഇപ്പം ഒരു മാസം കഴിഞ്ഞ് നമ്മൾ തീറ്റിയിട്ട് കൊടുക്കുമ്പോഴത്തേന് വന്ന് അവൻ കഴിക്കുന്നുണ്ട്. നമ്മളെ റെഡ് തിലോപ്പിയ ഉണ്ട്, മീനുകളെല്ലാം തന്നെ വളരെ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. തീറ്റിയെടുത്ത് കഴിച്ചോളും. നമ്മുടെ ഒരു മാനസിക ഉല്ലാസം, ഒരു ചെറിയ മാനസിക ഉല്ലാസം കൂടാണ്. ഇടയ്ക്കിടയ്ക്ക് കെട്ടുകൾക്ക് ഇങ്ങനെ തീറ്റിയിട്ട് കൊടുത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. വലിയ മീനുകളും ഉണ്ട് ഇത്. നമുക്ക് ഫീഡ് ചെയ്ത് 3 നേരം നമ്മൾ ഭക്ഷണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കേജും നല്ല രീതിയിൽ സക്സസ് ആയിട്ട് കേജ് അകത്തുനിന്ന് കുറ്റികളൊക്കെ അല്ലാതെ നമുക്ക് നെറ്റ് ഇത്രയും ഏരിയയിൽ നമുക്ക് വിരിക്കാൻ പറ്റിയില്ല. കാരണം മരങ്ങളെല്ലാം മുറിച്ച് മാറ്റിയ ശേഷം ഇത്ര ഏരിയയിൽ നെറ്റെല്ലാം അടിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ കുറച്ച് ചരടുമെല്ലാം കെട്ടിയിരുന്നെങ്കിലും പൊന്മാൻ്റെ ശല്യമുണ്ട്. പരമാവധി നമ്മളതിനെ ഒന്ന് വരട്ടി ഒക്കെ ഓടിച്ച് മാറ്റുന്നുണ്ട്. നല്ല രീതിയിൽ കേജിയിലും വളരുന്നുണ്ട്, നാച്ചുറൽ ഫോണിൽ വെളിയിലുള്ളതും നല്ല വലുപ്പം എത്തുകയുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഗ്രോത്ത് ആവുന്നുണ്ട്. അപ്പം വീഡിയോ തൽക്കാലമായിട്ട് നിർത്തുന്ന, അടുത്ത നമ്മുടെ കേജ് ഇറക്കുമ്പോൾ അതിനകത്തെ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പം നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് നമുക്ക് വേണം. നമ്മുടെ വ്യൂവേഴ്സ് ഒക്കെ വളരെ കുറവാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. പിന്നെ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ പെട്ടെന്ന് തന്നെ ചെയ്യുക. തൊട്ടടുത്ത ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇടുന്ന വീഡിയോ അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. എന്തായാലും കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്.